Hello friends, welcome to my YouTube channel MRP Technicals. Friends, ഇന്നത്തെ വീഡിയോ ഞങ്ങൾ നോക്കാൻ പോകുന്നത് മിക്സർ ഗ്രൈൻഡർ കോൾഡ് ഓപ്പറേറ്റിംഗ് പാർട്ട് 2 ആണ് ഫ്രണ്ട്സ്. പിന്നെ ഫ്രണ്ട്സ് വെയിറ്റ് ചെയ്യുന്ന ലെറ്റ്സ് ഗോ. ഇതാണ് ഫ്രണ്ട്സ് ആ പഴയ മിക്സി. ഇത് മോർഫി റിച്ചാർഡ്സ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇത് ഏത് കമ്പനിയെന്ന് കറക്റ്റ് അറിയുന്നില്ല. ഇതിൽ ഷാംപിന് എസെൻഷ്യൽസിന് എഴുതിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. ഇതിനെ ഓപ്പൺ ചെയ്തിട്ട് എന്തായാലും ഞാൻ നോക്കാം. പിന്നെ കോൾഡ് ഓപ്പറേറ്റിംഗ് ചെയ്യുന്നതാണ് ടെസ്റ്റ് ചെയ്യുക. ഇത് മിക്സി ഇൻസൈഡ് പാർട്ടാണ്. ഇതിലിരിക്കുന്നത് ഒരു MCB, ഒരു knob, ഒരു മോട്ടറാണ്. ഇപ്പോൾ ഇങ്ങനെ ആറ് കുട്ടികൾ ഓപ്പൺ ചെയ്യുന്നത് വേണ്ട. എന്തുകൊണ്ട് പറഞ്ഞാൽ അതിൽ ഷോക്കിംഗ് റിസ്ക് ഉണ്ട്. അതുപോലെ വൈൻഡിങ് വളരെ സൂക്ഷ്മമായിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് അതിനെ ഓപ്പൺ ചെയ്താൽ ഡാമേജ് ആയാൽ വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇതിൻ്റെ എല്ലാ പാർട്സും സെപ്പറേറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്ലീൻ ചെയ്യുക മിക്സിനെ. പിന്നെ MCBനെ സെപ്പറേറ്റ് ആക്കുക. ഇനി കൺട്രോൾ knob റിമൂവ് ചെയ്തിട്ട് അതിൻ്റെ വയർ റിമൂവ് ചെയ്യുക. ഇപ്പോൾ കൺട്രോൾ knob വയറെല്ലാം റിമൂവ് ചെയ്തിട്ടായി. മോട്ടറിൻ്റെ സ്ക്രൂ ഓപ്പൺ ചെയ്തിട്ട് മോട്ടർ ഓപ്പൺ ചെയ്യുക. ഇത് മിക്സിയുടെ മോട്ടറാണ് ഗൈസ്. ഇപ്പോൾ മൾട്ടിമീറ്റർ യൂസ് ചെയ്തിട്ട് വൈൻഡിങ് കറക്റ്റ് ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുക. പിന്നെ ഏതെങ്കിലും ബ്രഷ് ഡാമേജ് ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുക. ഇപ്പോൾ വൈൻഡിങ് കറക്റ്റ് ഉണ്ട്. ഇനി ബ്രഷ് ടെസ്റ്റ് ചെയ്യണം. നോക്കൂ ഫ്രണ്ട്സ്, ബ്രഷ് വർക്ക് ചെയ്യുന്നില്ല. ഇതിൻ്റെ റീസൺ ബ്രഷ് കത്തിയിട്ടുണ്ടോ. ഇപ്പോൾ ബ്രഷ് ഓപ്പൺ ചെയ്യണം. ഇത് ബ്രഷ് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ അതിന് ന്യൂ ബ്രഷ് റീപ്ലേസ് ചെയ്യുക. ന്യൂ ബ്രഷാണ്. ഇപ്പോൾ അതിനെ ഫിക്സ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യണം. ഇപ്പോൾ ബ്രഷെല്ലാം ഫിക്സ് ചെയ്തിട്ടായി. ഇനി ഇതിനെ ടെസ്റ്റ് ചെയ്യണം ഫ്രണ്ട്സ്. അതിനായിട്ട് മുമ്പ് എല്ലാം മിക്സിനെ ജോഡിച്ചിട്ട് പിന്നെ ടെസ്റ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും കൈക്ക് കൊണ്ടാൽ ഷോക്ക് ഉണ്ടാവും. അതുകൊണ്ട് ഫസ്റ്റ് എല്ലാം ജോഡിക്കും. ഫ്രണ്ട്സ്, മിക്സി ഫിക്സ് ചെയ്തു. ഇനി ഇതിനെ ടെസ്റ്റ് ചെയ്യുന്ന ടൈമാണ് ഫ്രണ്ട്സ്. ഇപ്പോൾ ഇത് ഫിക്സ് ചെയ്തിട്ടായി. ഇനി ടെസ്റ്റ് ചെയ്യാം. നമുക്ക് ഫ്രണ്ട്സ് സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ലെവൽ സ്പീഡിൽ നല്ല സ്പീഡായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇത് ഫിക്സ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏത് കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പോൾ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മാത്രം മറക്കരുത് ഫ്രണ്ട്സ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടണിനെ ആക്ടിവേറ്റ് ചെയ്ത് വെക്കുക ഫ്രണ്ട്സ്. നെക്സ്റ്റ് വീഡിയോ ഞാൻ നിങ്ങളെ വെയിറ്റ് ചെയ്യുക. അതുവരെ ഗുഡ് ബൈ.